28ഉം 29 വാക്യങ്ങളാണ് ഭാഗത്തിൽ ധ്യാനിക്കുന്നത്. മത്തായി സുവിശേഷം 14:28-29. 22 മുതൽ ഞാൻ വായിക്കാം. ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ 4-ാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു. അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്ക വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ, കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. അവർ പടകിൽ കയറിയപ്പോൾ കാറ്റ് അമർന്നു. പടകിലുള്ളവർ, നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. നല്ലവനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഈ വചനം ഞങ്ങൾ ധ്യാനിക്കാൻ വേണ്ടി ഞങ്ങളുടെ മുമ്പിൽ കർത്താവെ അങ്ങ് തരുമ്പോൾ അങ്ങ് ഞങ്ങളെ കൂടുതലായി അനുഗ്രഹിക്കണം. ഈ വചനം, അതിന്റെ പൊരുളുകൾ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ, അതിന്റെ ദൂതുകൾ ഞങ്ങൾക്ക് ലഭിക്കുവാൻ ദൈവം ഇടവരുത്തണമേ പ്രാർത്ഥിക്കുന്നു. ദൈവദിനം ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും അനുഗ്രഹമായി തീരേണ്ടതിന് കർത്താവെ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്നല്ലോ. ആ വചനത്തിന്റെ പ്രകാശത്തിൽ നടക്കാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനം ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമാകേണ്ടത് പരിശുദ്ധാത്മാവ് തന്നെ വ്യാഖ്യാനിക്കണം, അനുഗ്രഹിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ. നമ്മള് കേട്ട തിരുവചന ഭാഗം നമുക്ക് ഏറെ പരിചിതമായ ഒരു ഭാഗമാണ്. യേശു 5 അപ്പം കൊണ്ട് 2 മീൻ കൊണ്ട് 5000 പോഷിപ്പിച്ചതിന് ശേഷം തന്റെ ശിഷ്യന്മാരോട് അക്കരയ്ക്ക് പോകാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അക്കരയ്ക്ക് പോകുമ്പോൾ യേശു പ്രാർത്ഥിക്കാൻ മലയിൽ കയറുകയും അവര് ആ തോണി തുഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തുടങ്ങുകയും ചെയ്യാം. പക്ഷെ അതിനിടയിൽ കൊടുങ്കാറ്റ് പ്രത്യക്ഷപ്പെടുകയും തിരമാലകൾ രൂപം കൊള്ളുകയും അവരുടെ യാത്ര മുന്നോട്ട് പോകാൻ കഴിയാത്തവണ്ണം പ്രതികൂലത്തിലാകുമ്പോൾ യേശു കടലിന് മീതെ നടന്ന് അവരുടെ അടുക്കലേക്ക് വരുന്ന സംഭവമാണ് നമ്മൾ ഇന്ന് കേട്ടത്. ആ സമയത്ത് പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു, വാസ്തവത്തിൽ യേശുവെ, അങ്ങാണെങ്കിൽ എന്നോട് വരുവാൻ കൽപ്പിക്കണം, എനിക്കും വെള്ളത്തിന് മീതെ നടക്കണം. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ പേരും അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ലോകത്തിലുള്ള മനുഷ്യർ സഞ്ചരിക്കുന്ന പോലെ സാധാരണ വഴികളിൽ സഞ്ചരിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരല്ല ഓരോ ക്രിസ്ത്യാനിയും ദൈവവിശ്വാസിയായതുകൊണ്ട്, ദൈവത്തെ അനുസരിക്കുന്നവനായതുകൊണ്ടും യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായതുകൊണ്ടും നമ്മളെല്ലാം ദൈവം വിളിച്ചിറക്കിയിരിക്കുന്നത് അത്ഭുതകരമായ വഴികളിലൂടെ നടക്കാൻ വേണ്ടി തന്നെയാണ്. വാസ്തവത്തിൽ 11 പേർ ബോട്ടിലിരിക്കുമ്പോൾ ആ 11 പേരുടെ ജീവിതത്തെ എടുത്ത് പരിശോധിച്ചാൽ അതുപോലെ എല്ലാവർക്കും ഒരു കംഫോർട്ട് സോണിൽ, സേഫ് സോണിൽ മാത്രം ഇരിക്കാനും യാത്ര ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് പത്രോസിനെ പോലെ വെള്ളത്തിന്റെ മുകളിൽ നടക്കാൻ വേണ്ടിയാണ്. യേശുവൻ കൂടെയുള്ളതിനാ ഇരകളിൻ മീതെ ഞാനോടും, താഴാതവൻ കരം താങ്ങും, ചേരുകിലവൻ പാദം ചേരും. താഴാതവൻ കരം താങ്ങും, ചേരുകിലവൻ പാദം ചേരും. യേശുവൻ കൂടെയുള്ളതിനാ തിരകളിൻ മീതെ ഞാനോടും, താഴാതവൻ കരം താങ്ങും, ചേരുകിലവൻ പാദം ചേരും. ഇവരെ ക്രിസ്തീയ ജീവിതം ഒരു സാധാരണ ജീവിതമല്ല. നിങ്ങളോ ഞാനോ എന്നെ കേൾക്കാനിരിക്കുന്ന ആരെങ്കിലുമോ ക്രിസ്തീയ ജീവിതത്തെ കുറിച്ച് അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തുവാൻ തയ്യാറാകണം എന്ന് ദൈവം ആഗ്രഹിക്കുക.
ഒരു റിലീജിയോസിറ്റി, ഒരു മതപരതയിലേക്ക്, ഒരു മതത്തിന്റെ ആചാരവും അനുഷ്ഠാനവും ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയല്ല യേശു നമ്മളെ വിളിച്ചത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം നിങ്ങൾ എനിക്ക് രാജകീയ പുരോഹിതഗണവും ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നുവെന്ന് 1 പത്രോസ് 2:9 നമ്മൾ കാണുന്നു. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ പറയുന്നത്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവർ എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും. അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർ സൗഖ്യം പ്രാപിക്കും. അവർ മാരകമായി യാതൊന്ന് കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല എന്ന് തുടങ്ങി പറയുന്ന വചനഭാഗങ്ങൾ, നിരവധി വചനങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്, നീ വാലല്ല നീ തലയായിരിക്കും, നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ ഞാൻ 7 വഴികളിലൂടെ പലായനം ചെയ്യിക്കും. നിങ്ങൾ ഈ വേദപുസ്തകത്തിലെ വേദഭാഗം എടുത്ത് പരിശോധിച്ചാൽ, പ്രിയ സഹോദര സഹോദരി, നമ്മളെ വിളിച്ചത് ദൈവം ഒരു സാധാരണ ജീവിതം നയിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ ഇന്നും ഒരു സാധാരണ ജീവിതമാണ് നയിക്കുന്നത് എന്ന് നിങ്ങൾ പറയരുത്. കാരണം നിങ്ങൾ ഒരു സാധാരണ ജീവിതം നയിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഭൂമുഖത്ത് തന്നെ തുടച്ചു മാറ്റപ്പെടുമായിരുന്നു. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിച്ച് ആരോഗ്യവും സുസ്ഥിതിയും പ്രാപിച്ച് ഇന്ന് നിങ്ങൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പദവികളും ഉയർച്ചകളും നന്മകളും ഒന്നും യേശുവിനെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കുണ്ടാവുകയില്ലായിരുന്നു. യേശുവിനെ അനുഗമിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു വരികയില്ലായിരുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യേകത എവിടെയാണ്? നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. കാരണം ദൈവം നമ്മളെ നടത്തിയ വഴികൾ അത്ഭുതാവഹങ്ങളാണ്. അപ്പൊ ഒരു സാധാരണക്കാരനാണ് ക്രിസ്ത്യാനി എന്ന് കരുതരുത്. അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയല്ല ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഓരോ വിശ്വാസിയും, യേശുവിനെ അനുഗമിക്കുന്നവൻ, അവരൊരു നോർമൽ ലൈഫിന്റെ ഉടമസ്ഥരല്ല. അവര് ജീവിതത്തിൽ അസാധാരണമായ വിധത്തിൽ ജീവിക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ ഇൻസ്റ്റന്റേനിയസ് ആയി വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്യാൻ, രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. എന്നെ കേൾക്കുന്ന നിങ്ങളും ഞാനും ജീവിതത്തിൽ എത്രയോ യാഥാസ്ഥിതിക ചിന്തകളുള്ളവരായിരുന്നു, എത്രയോ മർക്കടമുഷ്ടിയുള്ളവരായിരുന്നു, എത്രയോ കോപിഷ്ഠരായിരുന്നു, എത്രയോ പാപങ്ങളിലും ശാപത്തിലും കഴിഞ്ഞവരാണ്. ഇന്ന് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടത് നമ്മുടെ ജീവിതത്തെ പാടെ ദൈവം മാറ്റിമറിച്ചത് കൊണ്ടാണ്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിക്കുക. അവൻ നമ്മളെ നടത്തിയ വഴികൾ, അവൻ നമ്മൾക്ക് വരുത്തിയ മാറ്റങ്ങൾ. ജീവിതത്തിൽ എല്ലാവരും, ലോക മനുഷ്യൻ കടന്നുപോകുന്ന വഴികളിലൂടെ, പ്രതിസന്ധികളിലൂടെ നമ്മളും കടന്നുപോയി എന്നത് ശരിയാണ്. ലോക മനുഷ്യൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ അവൻ തകർന്നുപോയി. നിസ്സാരമായ വിഷയങ്ങൾ ഒരു കുടുംബത്തെ പോലും പാടെ ഇല്ലാതാക്കുന്ന വിധത്തിൽ കടന്നുപോയി. അപകടങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ജോലി നഷ്ടങ്ങൾ, രോഗം വന്നപ്പോൾ, പ്രതികൂല കൊടുങ്കാറ്റിന്റെ അകത്ത് പെട്ടപ്പോൾ പലരും പിന്നെ പുറത്തു വന്നില്ല. എന്നാൽ നിങ്ങളും ഞാനും പുറത്തു വന്നതിന്റെ കാരണം നമ്മളിൽ അസാധാരണമായ ഒരു വ്യക്തിത്വം നമ്മുടെ അകത്ത് ദൈവം തന്നിരിക്കുന്നു. അതിന്റെ കാരണം നമ്മളിൽ ക്രിസ്തു വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ക്രിസ്ത്യാനിറ്റി ഈസ് നോട്ട് എ റിലീജിയോസിറ്റി. അതൊരു മതപരതയല്ല. അതൊരു സാധാരണ പടകിൽ കയറി സേഫായിട്ട് അക്കരെ എത്താമെന്ന് ഉറപ്പിച്ചു യാത്ര ചെയ്യുന്ന ഒരു യാത്രയല്ല അത്. ഇത് പ്രതികൂലത്തിന്റെ നടുവിൽ, കൊടുങ്കാറ്റിന്റെ നടുവിൽ, പ്രതികൂലത്തിന്റെയും പ്രശ്നങ്ങളെയും നടുവിൽ, സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിലും, കാറ്റുകൾ ഉണ്ടെങ്കിലും, കൊടുങ്കാറ്റുകൾ കടന്നു വരുന്നുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാൻ ശക്തി തരുന്ന വിളിച്ചവൻ വിശ്വസ്തരാണ്. അക്കരയ്ക്ക് കൊണ്ടുപോകാൻ അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ, പറഞ്ഞെങ്കിൽ അക്കരയ്ക്ക് എത്തിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു ദൈവത്തിന്റെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല ഈ ദൈവത്തിന്. കാരണം അവൻ നമ്മളെ നടത്തിയ വഴികൾ അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു ബ്രെയിൻ വാഷ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലും ദൈവവചനത്താൽ ദൈവം നമ്മളെ, പരിശുദ്ധാത്മാവ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? നമ്മൾ ദൈവത്തിന്റെ കണ്ണിലൂടെ നമ്മളെ കാണാൻ തുടങ്ങണം. ദൈവം നമ്മളെ വിളിക്കുന്നത്, നിങ്ങൾ എനിക്ക് രാജാവും പുരോഹിതനുമാണ്. നാട്ടുകാരോ വീട്ടുകാരോ മതമോ ഒരുപക്ഷെ അത് അംഗീകരിക്കില്ല. പക്ഷെ ദൈവം നിങ്ങളെ വിളിക്കുന്നത് രാജാക്കന്മാരാണ്. നിങ്ങൾ രാജകീയ പുരോഹിത ഗണമാണ്. നിങ്ങൾ എനിക്ക് സ്വന്തം ജനമാണ്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്. നീ എനിക്ക് വിലയേറിയവനാണ്. നീ എനിക്ക് അമൂല്യനാണ്. നീ എനിക്ക് പ്രിയങ്കരനാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ എന്റെ സ്വന്തമാണ്. ഞാൻ നിന്നെ അഭിഷേകം ചെയ്തു. നീ എന്റെ അഭിഷിക്തനാണ്. നീ എന്റെ അഭിഷിക്തയാണ്. നീ ഭൂമിയുടെ ഉപ്പാണ്. നീ തണ്ടിന്മേൽ ഉയർത്തപ്പെട്ട വിളക്കാണ്. നീ
മലമേൽ ഉയർത്തപ്പെട്ട പട്ടണമാണ്. നിങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചും ദൈവത്തിന്റെ കണ്ണിലൂടെ അങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഇത് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അതിലൂടെയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കണ്ണിലൂടെ നമ്മളെ കുറച്ച് കാണുന്നത് കൊണ്ട്, നമ്മളെ വലിയവരായി കാണണമെന്നോ അഹങ്കരിക്കണമെന്നോ അല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ദൈവം നമ്മളെ കാണുന്ന കണ്ണിലൂടെ കണ്ടുകൂടെ? നമ്മൾ ദൈവത്തിന്റെ വിശ്വാസികളാണെങ്കിൽ, യേശുവിനെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ, നമ്മൾ ഈ ലോകത്തെ കീഴടക്കേണ്ടവരാണ്. നമ്മൾ ഈ ലോകത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിക്കേണ്ടവരാണ്. അതല്ലേ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന? വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, ഈ അടയാളങ്ങൾ നടക്കും. അവർ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ ബഹിഷ്കരിക്കും. ഈ ലോകത്തിൽ എത്ര വലിയ അധികാര കസേരയിൽ ഇരുന്നാലും ഒരു ഭൂതത്തെ പുറത്താക്കാൻ അധികാരം ദൈവം കൊടുത്തിട്ടില്ലെങ്കിൽ അവന് കഴിയുകയില്ല. ദൈവം തന്റെ വിശ്വാസികൾ ഓരോരുത്തരെയും ഭൂതങ്ങളെ ബഹിഷ്കരിക്കാൻ അധികാരം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല എന്ന് ബൈബിൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യുക. നമ്മൾ ഇതുവരെ കാണുന്നത് നമ്മുടെ കണ്ണിലൂടെയാണെങ്കിൽ നമ്മൾ പറയും, ഒരു രോഗം വരുമ്പോ ഞാൻ തീരാൻ പോവുകയാണ്, ഒരു സാമ്പത്തിക പ്രതികൂലം വരുമ്പോ ഞാൻ ഇനി ഇതിനെ സർവൈവ് ചെയ്യുമോ എന്നറിയില്ല, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നാൽ നിരാശയോടെ പറയും, ഓ ഞാൻ ഈ കഴിഞ്ഞ നാളുകളിൽ ദൈവത്തെ സേവിച്ചത് വെറുതെയായി, ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത് വെറുതെയായല്ലോ, എന്റെ ജീവിതത്തിൽ ഞാൻ ഈ സമയം ഈ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ദൈവസഭയിൽ പോകാനും ഉണ്ടായിരുന്ന സമയം വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയായിരുന്നെങ്കിൽ നേട്ടമുണ്ടാകുമായിരുന്നു. മനുഷ്യന്റെ ഉള്ളിൽ നിരാശയും ഭയവും സംഭ്രമവും നിറയുമ്പോൾ അവൻ പലതും പുറപുറുക്കുവാൻ തുടങ്ങുന്നു. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മുടെ നമ്മൾ ഈ ദൈവവചനത്താൽ ദൈവം നമ്മളെ കുറിച്ച് എന്തു പറയുന്നോ അത് നമ്മുടെ ഉള്ളിൽ സ്ഥാപിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, സംഖ്യയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ദേശം ഒറ്റുനോക്കാൻ പോയ, കനാൻ ദേശത്തെ ഒറ്റുനോക്കാൻ പോയ ഒറ്റുനോട്ടക്കാർ മടങ്ങി വന്നിട്ട് പറഞ്ഞ അഭിപ്രായം എന്താണ്? അവര് 10 പേര് പറഞ്ഞ അഭിപ്രായം തെറ്റായതായിരുന്നു. ആ പറഞ്ഞ തെറ്റായ അഭിപ്രായം പറഞ്ഞവരെന്താ പറഞ്ഞേ? അവിടെ അനാഖ്യ മല്ലന്മാരെ ഞങ്ങൾ കണ്ടു, അവരുടെ മുമ്പിൽ ഞങ്ങൾ വെട്ടുക്കിളികളെ പോലെ ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വെട്ടുക്കിളി മനോഭാവം സ്വന്തം ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് പലതിനെയും ജയിക്കുവാൻ അവർക്ക് കഴിയാതെ വരികയാണ്. ആരൊക്കെ തങ്ങളെ തന്നെ വെട്ടുക്കിളികളെന്ന് തോന്നിയോ അവരൊക്കെ മരുഭൂമിയിൽ മരിച്ചുപോയി. ഒന്നുകൂടെ പറയാം, ദൈവം തങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് കണ്ടെത്താത്ത മനുഷ്യനെല്ലാം ജീവിതത്തിൽ പട്ടുപോകും. നമ്മളൊരു കനാൻ യാത്രയിലാണ്. നമ്മൾ സ്വർഗീയ കനാനിൽ എത്തിച്ചേരണമെങ്കിൽ ഈ വെട്ടുക്കിളിയുടെ മനോഭാവം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറണം. അവിടെ അനാഖ്യമല്ലന്മാരില്ല എന്നുള്ളത് ദൈവം പറഞ്ഞില്ല, ഇല്ല എന്ന് ദൈവം പറഞ്ഞില്ല. അനാഖ്യമല്ലന്മാരെ കുറിച്ച് ദൈവം ഒന്നും പറഞ്ഞില്ല. അനാഖ്യമല്ലന്മാരല്ല വിഷയം. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ കനാനിൽ കടക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കണമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. ഞാൻ ശക്തനാക്കുന്നവൻ മുഖാന്തരം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അപ്പോ ഞാൻ ഇന്ന് പ്രഭാതത്തിൽ പറഞ്ഞു തുടങ്ങുന്നിടത്ത് തന്നെ നമ്മുടെ മനസ്സിന്റെ മനോഭാവങ്ങൾ നമ്മൾ മാറ്റണം. നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നമ്മൾ സേവിക്കുന്ന ദൈവം വലിയവനാണ്. അവൻ നമ്മളെ കൈവിടില്ല, അവൻ നമ്മളെ ഉപേക്ഷിക്കില്ല. ഒരു പ്രതികൂലവും പ്രതിസന്ധിയും വരുമ്പോൾ വിളിച്ചപേക്ഷിച്ചാൽ അവൻ ഓടി വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇത് നമ്മുടെ പ്രഭാതത്തിൽ നമ്മുടെ മനസ്സിലേക്ക് തറഞ്ഞു കയറുവാൻ പരിശുദ്ധാത്മാവ് ബ്രെയിൻ വാഷ് ചെയ്യാൻ ആഗ്രഹിക്കുക. ഇവിടെ നമ്മളിവിടെ ഒത്തിരി രാഷ്ട്രീയ ഇസങ്ങളും മതത്തിന്റെ തിയോളജികളൊക്കെ മനുഷ്യരെ പഠിപ്പിച്ച് അവരുടെ മനസ്സ് ബ്രെയിൻ വാഷ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അവരങ്ങനെ മതങ്ങൾക്ക് വേണ്ടി കൊല്ലാനും കൊല്ലിക്കുവാനും ഒക്കെ നടക്കുന്ന നമുക്ക് കാണാം. രാഷ്ട്രീയ ഇസങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാതെ നടക്കുന്ന മനുഷ്യരെ കാണാം. എന്നാൽ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മളെ സ്വർഗത്തിന് അവകാശികളാക്കി തീർക്കാൻ, ഒരു നല്ല യാത്ര ചെയ്യാൻ വേണ്ടി നമ്മളെ ബലപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യം പഠിക്കണം. ലോക മനുഷ്യർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിച്ചില്ല. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് കാണുകയില്ലായിരുന്നു. നമ്മൾ കടന്നുപോയതും അവർ കടന്നുപോയതുമായത് ഒരേ കൊടുങ്കാറ്റിലൂടെയാണ്, ഒരേ പ്രതിസന്ധികളിലൂടെയാണ്, ഒരേ കൊറോണ കാലത്തിലൂടെയാണ്, ഒരേ ബാധകളിലൂടെയാണ്, ഒരേ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടും
ഒരു കൂട്ടർ അതിജീവിച്ചു. നമ്മുടെ പ്രത്യേകത അതിജീവിച്ചപ്പോൾ നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് പുറത്തു വന്നത്. നമ്മൾ ജയാളികളായിട്ടാണ് പുറത്തു വന്നത്. ദൈവത്തിന്റെ ജനം പുറത്തു വരുമ്പോൾ കേവലം എങ്ങനെയെങ്കിലും അതിജീവിക്കുക മാത്രമല്ല, ചിലപ്പോഴൊക്കെ ചില അപകടങ്ങളിൽ നിന്ന് ചിലർ രക്ഷപ്പെടുമ്പോൾ അവരുടെ കാല് നഷ്ടപ്പെടുന്നു, കണ്ണ് നഷ്ടപ്പെടുന്നു, ഒരുപക്ഷെ പല അവയവങ്ങൾ നഷ്ടപ്പെടുന്നു. അവർക്ക് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവണ്ണം അവർ തളർന്നു പോകുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് കേൾക്കാം. എന്നാൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറയട്ടെ, നമ്മളൊരു അപകടത്തെ കടന്നാൽ, നമ്മളൊരു പ്രതിസന്ധിയെ അതിജീവിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പുറത്തു വരുന്നത് ജയാളികളായിട്ടാണ്. കാരണം നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നമ്മളെ വിളിച്ചിറക്കിയവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അവൻ പരമാധികാരിയായ സർവശക്തനായ ദൈവമാണ്. അവൻ അസാധ്യമായി ഒന്നുമില്ല. അവൻ നമ്മോട് കൂടെ ഇരുന്ന് നമ്മളെ ജയാളിയാക്കുന്നവനാണ്. നമ്മെ ജയോത്സവമായി വഴി നടത്തുന്ന നല്ലൊരു പാലകനേശുവല്ലയോ, നിന്നിച്ചോരുടെ മുൻപിൽ മാനിച്ചു നടത്തുന്ന നല്ലൊരു ദൈവമീ യേശുവല്ലയോ. പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവം നടത്തുന്നത് ജയോത്സവമായിട്ടാണ്. നമ്മൾ മറ്റുള്ളവർ പുറത്തു വന്നതുപോലെയല്ല പുറത്തു വന്നത്. ദാനിയേൽ ഒരു രാത്രി മുഴുവൻ സിംഹക്കൂട്ടിൽ കഴിയേണ്ടി വന്നു. പക്ഷെ സിംഹക്കൂട്ടിൽ നിന്ന് പുറത്തു വരുമ്പോൾ ദാനിയേലിന്റെ ദൈവം എവിടെ? ദാനിയേലിന്റെ ദൈവത്തെ സേവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു രാജാവിനെയാണ് നമ്മൾ കാണുന്നത്. ദാനിയേൽ സിംഹക്കൂട്ടിൽ നിന്ന് പുറത്തു വന്നത് അവൻ മുറിവേറ്റവനായിട്ടല്ല, കയ്യും കാലും നഷ്ടപ്പെട്ടവനായിട്ടല്ല, പ്രാണൻ മാത്രം അവശേഷിക്കുന്നവനായിട്ടല്ല, ഒരു പോറൽ പോലും ഏൽക്കാതെ സ്വർഗത്തിലെ ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. 3 യുവാക്കന്മാർ നെബൂഖദ്നേസർ ഉണ്ടാക്കി വെച്ച സ്വർണ്ണ വിഗ്രഹത്തെ ആരാധിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ 7 ഇരട്ടിയായി വർദ്ധിപ്പിച്ച തീക്കകത്തേക്ക് അവരെ വലിച്ചെറിഞ്ഞ സംഭവം നിങ്ങൾക്കറിയാമല്ലോ. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അവരുടെ ശരീരത്തിലെ ഒരു രോമത്തിൽ പോലും കേടുവരാതെ വണ്ണം, ഒരു തീയുടെ ഒരു മണം പോലും അവരുടെ മേൽ അടിക്കാതെ വണ്ണം അവരെ ദൈവം അത്ഭുതകരമായി പുറത്തു കൊണ്ടുവന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി എത്രയോ ദൈവത്തിന്റെ ദൈവപുരുഷന്മാർ, ദൈവത്തിന്റെ സ്ത്രീകൾ അവർ അത്ഭുതകരമായി പുറത്തു വന്നു. അവർ ജയാളികളായി പുറത്തു വന്നു. നിങ്ങൾ ഞാനും ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എത്ര വലുതാണെങ്കിലും പ്രിയ കുഞ്ഞെ, നീ ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മ നിന്റെ ഉള്ളിൽ വസിക്കുന്നുണ്ടോ? നീ ഏത് പ്രതികൂലത്തെയും അതിജീവിക്കുന്നത് ലോകമനുഷ്യൻ അതിജീവിക്കുന്ന പോലെയല്ല. നീ ദൈവത്തിന്റെ പൈതലാണ്. നീ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. നീ ഏത് പ്രതികൂലത്തെയും പുറത്തു വരുമ്പോൾ അത്ഭുതകരമായി നീ പുറത്തു വരാൻ പോവുകയാണ്. പുതിയ നിയമത്തിലെ ചരിത്രം നമുക്ക് യേശുവിലേക്ക് നോക്കാം. യേശു 3 ദിവസം കല്ലറയ്ക്കുള്ളിലായിരുന്നു. 3 ദിവസം കല്ലറയ്ക്കുള്ളിലായിരുന്ന് യേശുവിന്റെ ശരീരം എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാൻ വേണ്ടിയാണ് ലോകം ശ്രദ്ധിച്ചത്. അല്ലെങ്കിൽ യേശു അവിടെ തന്നെ കിടക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചു. യേശുവിന്റെ ശിഷ്യന്മാര് പോലും, യേശുവിന്റെ ശിഷ്യകളായ സ്ത്രീകൾ പോലും യേശു അങ്ങനെ തന്നെ അവിടെ കിടക്കുമെന്ന് കരുതി. പക്ഷെ കർത്താവ് 3-ാം ദിവസം മരണത്തെ ജയിച്ച് ജയാളിയായി പുറത്തു വരികയാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളെയും എന്നെയും ലോകത്തിന് ഒതുക്കാൻ കഴിയില്ല. പിശാചിനെ നശിപ്പിക്കാൻ കഴിയില്ല. ആഭിചാരത്തിനും മന്ത്രവാദത്തിനും ഒതുക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ ജയജീവിതമാണ്. ഇത് മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മളെ ഏത് പ്രതിസന്ധിയിലൂടെ കടത്തിവിട്ടാലും ദൈവം നമ്മളെ കൈവിടില്ല. നമ്മൾ അതിൽ നിന്ന് പുറത്തു വരും. പ്രതിസന്ധിയിലേക്ക് ക്ഷണിക്കുന്നത് കർത്താവാണ്. പ്രതിസന്ധിയിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനാ? നമ്മുടെ എക്സ്പീരിയൻസസ്, നമ്മുടെ അനുഭവങ്ങൾ നാളുകളിൽ അനേകർക്ക് സാക്ഷ്യമായി തീരേണ്ടതുണ്ട്. നാളുകളിൽ ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കുന്ന അനേകർക്ക് നമ്മുടെ ജീവിത അനുഭവങ്ങൾ പ്രചോദകമാകേണ്ടതുണ്ട്. കേവലം വളരെ സേഫ് സോണിലേക്കുള്ള ഒരു വിളിയല്ല ക്രിസ്തുവിനെ. യേശുവിന്റെ പിന്നാലെ നടന്നെടുക്കുന്ന മനുഷ്യർക്ക് ജീവിതത്തിൽ കഷ്ടമുണ്ട് എന്ന് യേശു അഡ്വാൻസായി പറഞ്ഞു. ഇതാ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല എന്ന് യേശു വിളിച്ചു പറയുന്നു. യോഹന്നാൻ 16:33 കർത്താവ് വിളിച്ചു പറയുന്നു, ഇതാ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് കർത്താവ് വിളിച്ചു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അത്ഭുതം നടക്കുന്നതിന് മുമ്പ് നടന്ന സംഭവം 5 അപ്പം കൊണ്ട് 5000 പോഷിപ്പിച്ച സംഭവമാണ്. അതിനുശേഷം യേശു പ്രാർത്ഥിക്കാൻ പോകുന്നു. യേശു വെള്ളത്തിന് മുകളിൽ കടന്നു വരുമ്പോൾ അവർക്ക് തന്നെ സംശയം ഉണ്ടാവുകയാണ്. അതൊരു ഭൂതം എന്ന് പറഞ്ഞ് അവര് പേടിച്ച് നിലവിളിക്കുകയാണ്. യേശുവിന്റെ കൂടെ ഇത്രയും കാലം നടന്നിട്ടും യേശുവിനെ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? യേശുവിന്റെ കൂടെ നടന്നിട്ടും പലർക്കും ഇന്നും മനസ്സിലായിട്ടില്ല. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങൾ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുമ്പോൾ യേശുക്രിസ്തുവിനെ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പൗലോസ് പറഞ്ഞതുപോലെ എനിക്ക് അവനെ അനുഭവിച്ചറിയണം, ഇനിയും എനിക്ക് അവനെ അറിയണം, ഇനിയും എനിക്ക് അറിയണം, എനിക്ക് ആഴത്തിൽ അവനെ അറിയണം എന്ന ആ വലിയൊരു വിശപ്പും ദാഹവും ഈ ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ. എനിക്കിനിയും ഒരു വീട് വേണം, എനിക്കൊരു വാഹനം വേണം,
എനിക്കിനിയും ഉയരങ്ങൾ കീഴടക്കണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊരു വശത്ത് നടക്കട്ടെ. ദൈവം തരുന്നെങ്കിൽ വാങ്ങിച്ചു. പക്ഷെ ഇപ്പുറത്ത് നീ ആദ്യം അറിയേണ്ടത്, നീ അവനെ അനുഭവിച്ചറിയണം, അവനെ ആഴത്തിൽ അനുഭവിച്ചറിയണം. മാൻ നീർത്തോടുകൾക്കരികെ ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ യഹോവേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എനിക്ക് നിന്നെ അനുഭവിക്കണം ദൈവമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? യോഹന്നാൻ 17:3 എന്താ പറഞ്ഞ? പിതാവേ, അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ദൈവത്തെ അറിയാത്ത ഒരാൾക്ക് നിത്യതയിൽ കടക്കാൻ കഴിയില്ല. അറിയാമോ? ദൈവത്തെ പറ്റി അറിയുക എന്നുള്ളതല്ല, ദൈവത്തെ പറ്റി എന്തെങ്കിലും ഡോക്ടറേറ്റ് എഴുതുക എന്നുള്ളതല്ല, കുറെ തീസിസ് തയ്യാറാക്കുക എന്നതല്ല. ദൈവത്തെ അനുഭവിച്ചറിയണം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവൻ, തങ്ങൾ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന് വചനം പറയുന്നു. യഹോവയെ രുചിച്ചറിയണം. അവൻ സത്യ ദൈവമാണെന്ന് അനുഭവിച്ചറിയണം. അവന്റെ അത്ഭുത കൃപകളെ നമ്മൾ അനുഭവിച്ചറിയണം. അവനെ വ്യക്തിപരമായി അടുത്തറിയണം. എങ്ങനെയാ ഏറ്റവും കൂടുതൽ അടുത്തറിയാൻ കഴിയുന്നത്? നമുക്ക് അവനുമായിട്ടുള്ള ഇന്റിമസി വർദ്ധിക്കുന്നത് ആരാധനയിലൂടെയാണ്, പ്രാർത്ഥനയിലൂടെയാണ്, ദൈവവചന ശ്രവണത്തിലൂടെയാണ്. അപ്പോൾ അവൻ നമുക്ക് പരിശുദ്ധാത്മാവെന്ന വലിയ സമ്മാനം ദൈവം തരുന്നു. പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുവാൻ കഴിയും. നമ്മളിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ആരിൽ ഇരിക്കുന്നുണ്ടോ അവർക്ക് കൂടുതൽ വിശപ്പാണ്, കൂടുതൽ ദാഹമാണ്. കർത്താവേ, എനിക്ക് നിന്നെ കൂടുതൽ അറിയണം, എനിക്ക് നിന്നെ കൂടുതൽ രുചിച്ചറിയണം, നിന്റെ കൃപകൾ അറിയണം, നിന്റെ സാന്നിധ്യം അറിയണം, നിന്റെ സ്നേഹം അറിയണം, നിന്റെ കരുണ അറിയണം, നിന്റെ ദയ അറിയണം, നിന്റെ ശക്തി എനിക്കറിയണം കർത്താവേ എന്ന് അനേകർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശപ്പ് ഉണ്ടായിട്ടില്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഈ വിശപ്പ് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ജീവിതത്തിൽ മറ്റെല്ലാറ്റിനേക്കാളും വിലയേറിയത് ദൈവത്തോടുള്ള ദാഹവും വിശപ്പുമാണ്. യേശു വെള്ളത്തിന് മീതെ നടക്കുമ്പോൾ അവര് കാണുന്ന ഒരു ഭൂതം നടക്കുന്നതായിട്ട്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരിക്കൽ ചിലപ്പോഴൊക്കെ പഴയ കാലത്തിൽ ചില സംഭവങ്ങൾ നടന്നപ്പോ, ചില വിഷയങ്ങൾ വന്നപ്പോ അതൊക്കെ ഏതോ പൈശാചികം കൊണ്ടുവന്നതാണ് എന്ന് നമ്മൾ ചിന്തിച്ചു. പിശാചിന്റെ പ്രവൃത്തിയാണ്. നമ്മളുടെ പല സംഭവങ്ങളിലും അത് പിശാചാണ് എന്ന് ഒരുപക്ഷെ ആ സമയത്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ദൈവം തന്നെയായിരുന്നു. ഈ കഷ്ടത നമുക്ക് വരുത്തിയില്ലായിരുന്നെങ്കിൽ, ഈ പ്രതികൂലങ്ങളിലൂടെ നമ്മൾ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹത്തിലേക്ക് ഉയരുവാൻ നമുക്ക് കഴിയുകയില്ലായിരുന്നു. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാകുന്നുവെന്ന് കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും പല പ്രശ്നങ്ങളെ നോക്കി അത് പിശാചാണ്, അത് ഭൂതമാണെന്ന് വിളിച്ചു പറയും. അത് ഭൂതമല്ല കുഞ്ഞെ, അത് ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്നതാ. നിന്റെ അഹങ്കാരത്തിന്റെ മുനയൊടിക്കാൻ, നീ ജീവിതത്തിൽ അറിയാത്ത ദൈവസ്നേഹത്തെ ആഴത്തിൽ അറിയാൻ, നിനക്ക് വേണ്ടി യേശു എന്തു ചെയ്തുവെന്ന് അറിയാൻ നിനക്ക് ജീവിതത്തിൽ ഒരു ഇടവേള ദൈവം തന്നിരിക്കുക. ഒരു മരുഭൂമിയിൽ നിന്നെ ആ പഴയ ആ മിസ്രൈമിന്റെ സംസ്കാരവും സ്വഭാവവും എല്ലാം അതിൽ നിന്ന് നിന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റാൻ മിസ്രൈം അനുഭവം, ഈ മരുഭൂ അനുഭവത്തിലൂടെ ദൈവം നിന്നെ കൊണ്ടുപോവുക. ഈ മരുഭൂമിയിൽ വെച്ച് ദൈവം നിനക്ക് മന്നയും കാടപ്പക്ഷിയും തരുമ്പോൾ മറുഭാഗത്ത് നീ ശരിക്കും നിന്റെ വ്യക്തിത്വത്തെ മാറ്റുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുക. അപ്പോൾ നീ കിടന്ന് പറയുന്നത് ഇത് ഭൂതമാണെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അഭിപ്രായങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. കാരണം ഇത് ഭൂതമാണോ ദൈവമാണോ എന്ന് നമുക്കറിയില്ല. എപ്പോഴും ഭൂതത്തെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ മുന്നോട്ട് പോകട്ടെ. യേശു ഇതാ പത്രോസിനോട് പറയുക. പത്രോസ് യേശുവിനോട് പറയുന്നത്, വാസ്തവത്തിൽ നീ ആണെങ്കിൽ എന്നോട് വരുവാൻ കൽപ്പിക്കുക എന്ന് കർത്താവിനോട് പറയുക. ഉടനെ കർത്താവ് പറയുക, നീ വരിക. ഒറ്റ വാക്കാണ്, കം, വരിക. വരിക എന്ന ഒറ്റ വാക്കിന് പടകിലിരിക്കുന്ന 11 പേർക്ക് ഒത്തിരി ന്യായം ഉണ്ടാകാം. പടകിൽ യാത്ര ചെയ്യുന്നവർക്ക് അതിനെ വിട്ട് പുറത്തിറങ്ങാൻ താല്പര്യമില്ല. 11 പേര് അകത്തും ഒരാള് വെള്ളത്തിന്റെ മീതെ യേശുവിന്റെ അടുക്കിലേക്ക് നടക്കുന്ന രംഗത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ 11 പേര് ചിലപ്പോ അവരോട് വരിക എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും, എങ്ങനെ വരണം, എപ്പോ വരണം, വെള്ളത്തിന് മീതെ വരണമോ, അതോ കർത്താവ് ഇങ്ങോട്ട് വെള്ളത്തിന് അകത്തേക്ക് അടുത്തോട്ട് വരുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഇന്ന് മനുഷ്യരെ കാണാൻ കഴിയും. ഞാൻ വരണോ? ഒന്നുകൂടെ കർത്താവ് തന്നെയാണോ അത് പറഞ്ഞത്? വരിക എന്ന് പറഞ്ഞത് എങ്ങനെയാ വരണ്ടേ? എപ്പോ വരണം? സമയം പറയാവോ? ഞാൻ എൻ്റെ മാതാപിതാക്കളെ വിട്ടിട്ട് വരണോ, അതോ കുടുംബമായി വരണോ? അതെയല്ലേ പലവിധ ചോദ്യങ്ങൾ മനുഷ്യർ ഇന്നും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചോദിക്കുന്നവരൊന്നും ഇറങ്ങിപ്പോകാൻ താല്പര്യപ്പെടുന്നവരല്ല. വരിക എന്ന വാക്ക് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് പടക് വിട്ട് വെള്ളത്തിന് മുകളിൽ നടക്കാൻ തുടങ്ങി പത്രോസ്. യേശുവിന് ഇഷ്ടം ഇങ്ങനെ ഈ 12ാമനായി നടക്കുന്ന പത്രോസുമാരെയാണ്. വെള്ളത്തിൻ മീതെ, തിരയുടെ മീതെ നടക്കാൻ താല്പര്യമുള്ള,
അത്ഭുതങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള മനുഷ്യരെയാണ് ക്രിസ്തു പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബാക്കി 11 പേരെയും ശാസിച്ചില്ല, കാരണം അവർക്ക് നടക്കാൻ കഴിയില്ല. അവരിൽ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം ചരിത്രം മാറുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നതിന്റെ കാരണം, ഈ പത്രോസിനെ പോലെ നമുക്കും നടക്കാൻ, വെള്ളത്തിന് മീതെ നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നാച്ചുറൽ അല്ല, സൂപ്പർ നാച്ചുറൽ ആണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ പവർഫുള്ളായ പ്രതികൂലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നത്. നമ്മൾ നാച്ചുറൽ മാത്രം അഭ്യസിച്ചാൽ, നമ്മൾ സ്വാഭാവിക തലത്തിൽ മാത്രം നടക്കാൻ അഭ്യസിച്ചാൽ, അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവത്തെ കൊണ്ട് അത്ഭുതങ്ങൾ നമുക്ക് പ്രാപിച്ചെടുക്കാൻ കഴിയാതെ വന്നാൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകില്ല. ഇന്നലെ ഞാൻ പറഞ്ഞു, ദൈവം ഒരിക്കലും സാധാരണ കാര്യങ്ങൾ ചെയ്യുന്നവനല്ല. സാധാരണ കാര്യങ്ങൾ മനുഷ്യന് ചെയ്യാവുന്നതൊക്കെ ദൈവം നമ്മളെ കൊണ്ട് ചെയ്യാൻ അനുവദിക്കുകയാണ്. ഉദാഹരണത്തിന് ലാസറിന്റെ കല്ലറയുടെ പുറത്തു വരുമ്പോൾ കല്ലുകൊണ്ട് ആ കല്ലറയെ ഉരുട്ടി വെച്ച് അതിനെ അടച്ചു വെച്ചിരിക്കുക. ദൈവം എന്താ പറഞ്ഞേ? ആ കല്ല് നീക്ക്. പിന്നെ ഈ ലാസർ പുറത്തു വന്നപ്പോ അവനെ മനുഷ്യൻ കെട്ടിയിട്ടിരിക്കുക, കെട്ടഴിച്ചു വിട്. ദൈവത്തിന് ഇത് കഴിയലാത്തത് കൊണ്ടല്ല, മനുഷ്യൻ ചെയ്തതിന്റെ മറുഭാഗം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണം. ദൈവം ചെയ്യുന്നതൊക്കെ ദൈവത്തിന്റെ മിറക്കിൾസ് ആണ്. മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത സൂപ്പർ നാച്ചുറലായ കാര്യങ്ങളാണ് ദൈവം ചെയ്യുന്നത്. ദൈവം ഒരിക്കലും ഒരു സാധാരണ പ്രവൃത്തി ചെയ്യാറില്ല. നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ പണമില്ല എങ്കിൽ പണം തരും ദൈവം. നിങ്ങൾക്കൊരു ജോലി ഇല്ലെങ്കിൽ ജോലി തരാൻ ദൈവം മതിയായവനാ. ഒരു സാധ്യതയില്ലാത്തടത്ത് സാധ്യതകൾ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ വീട്ടിൽ വന്ന് കഞ്ഞിയും കറിയും ഉണ്ടാക്കി തരുന്നവനല്ല ദൈവം. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ മിറ്റടിച്ചു വാരേണ്ടത് നമ്മുടെ ജോലിയാണ്. നമ്മുടെ ജീവിതത്തിലെ ജോലി ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. നാച്ചുറൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയാത്ത നിരവധി സൂപ്പർ നാച്ചുറൽ കാര്യങ്ങളുണ്ട്. അവ ദൈവം ചെയ്യും. അത് ദൈവം ചെയ്യാൻ വേണ്ടി ദൈവം അതുകൊണ്ടാണ് അത്ഭുതമന്ത്രി എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം ചെയ്യുന്നതെല്ലാം അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതിന്റെ കാരണം, ഈ ഇങ്ങനെയുള്ള പത്രോസിനെ പോലെ ഒരു യുണീക്കായ വ്യക്തിത്വം, സമാനതകളില്ലാത്ത ഒരു നടക്കാൻ താല്പര്യമില്ലാത്തതിന്റെ കാരണം നമുക്ക് ഒരു കംഫർട്ട് സോണിൽ ഇരിക്കാനുള്ള താല്പര്യമാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏറ്റവും കംഫർട്ട് സോണിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഒരു അപകടം വരുമ്പോൾ പിന്നെ അവർ കാണില്ല. എന്നാൽ ആഴങ്ങളിൽ തിരമാലകൾ ഉണ്ടെങ്കിലും ആ തിരമാലകളുടെ മുകളിൽ വെള്ളത്തിന്മേൽ നടക്കാൻ അഭ്യസിച്ചവൻ അവൻ മുങ്ങിത്താഴുകയില്ല. അവന് ഭയമില്ല, കാരണം അവന്റെ കൈ പിടിക്കാൻ ഒരു ദൈവമുണ്ടെന്ന് അവൻ അറിയാം. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാച്ചുറൽ ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് കാണില്ല. പിന്നെ നിങ്ങൾ ഈ ഭൂമുഖത്ത് ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. നിങ്ങളുടെ കുടുംബവും ചിലപ്പോൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ യേശുവിനോടുകൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവൻ വെള്ളത്തിന്മീതെ നടക്കണം. ഇതൊരു ഫെയ്ത്ത് വാക്കാണ്. ഇതൊരു വിശ്വാസത്തിന്റെ നടപ്പാണ്. നമ്മൾ വിശ്വാസത്താലാണ് നടക്കേണ്ടത്. പൗലോസ് പറയുന്നു, കാഴ്ചയാലല്ല, ഞങ്ങൾ വിശ്വാസത്താൽ അത്രയും നടക്കുന്നു. കാഴ്ചയാൽ നടക്കുന്നവർക്ക് പ്രതികൂലങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയില്ല. വിശ്വാസത്താൽ നടക്കുന്നവർക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയും. ഏത് അസാധ്യതകൾ ആരെല്ലാം പറഞ്ഞാലും, ഇല്ല ദൈവമേ അങ്ങ് എന്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കതിനെ ജയിക്കാൻ കഴിയും, എനിക്കത് ചെയ്യാൻ കഴിയും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് തീർച്ചയായിട്ടും പൗലോസിനെ പോലെ നമുക്ക് പറയാൻ കഴിയും. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതി. യേശുവിനെ കർത്താവ് എന്നാണ്, ലോഡ് എന്ന പദമാണ് പത്രോസ് യേശുവിനെ വിളിക്കുന്നത്. ലോഡ് എന്ന പദത്തിന് അർത്ഥം അറിയാം. അതൊരു കവനന്റ് റിലേഷൻഷിപ്പാണ്, ഒരു ഉടമ്പടിയുടെ ബന്ധമാണ്. പുതിയ നിയമത്തിൽ ഒരു ഉടമ്പടി ബന്ധമുണ്ടോ? യേശു എപ്പോൾ നിന്നെ വിളിച്ചോ, നീ ആ യേശുവിനെ കർത്താവെ എന്ന് എപ്പോൾ വിളിക്കാൻ തുടങ്ങിയോ, അന്നു മുതൽ നീ ഒരു ഉടമ്പടി ബന്ധം, ഒരു കവനന്റൽ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നിരിക്കുക. പഴയ നിയമത്തിൽ ഞാനാകുന്നു എന്ന് മോശയോട് പറഞ്ഞപ്പോൾ മോശയോട് പറഞ്ഞത്, മകനെ, നിന്റെ ജീവിതത്തിൽ നീ ഏത് പ്രതിസന്ധി നേരിടുമ്പോഴും നീ അയാം എന്ന് എഴുതിയിരിക്കുന്ന ഇപ്പുറത്ത് നിനക്ക് എന്ത് വേണമെങ്കിലും എഴുതി വെക്കാം. ഐ ആം യുവർ ഹീലർ, ഐ ആം യുവർ റിഡീമർ. ഞാൻ നിന്നെ വിടുവിക്കുന്നവനാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നവനാണ്, ഞാൻ ചെങ്കടൽ പുലർത്തുന്നവനാണ്, ഞാൻ തീക്കൽ പാറയെന്ന് വെള്ളം പുറപ്പെടുവിക്കുന്നവനാണ്, ഞാൻ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവനാണ്. നീ ആരാധിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ആരാധനാ സ്ഥലത്ത് ഞാൻ ഇറങ്ങി വന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാ, ഞാൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാ, ഞാൻ കനാനിലേക്ക് നിന്നെ കൊണ്ടുപോകുന്ന ദൈവമാ. മരുഭൂമിയിലും മന്നയും കാടപ്പക്ഷിയും വർഷിച്ച് 30 ലക്ഷം ജനത്തോളം ഞാൻ പരിപാലിക്കുന്ന, അവരുടെ മധ്യ വസിക്കുന്ന ജീവനുള്ള ദൈവമാണ് ഞാൻ എന്നാണ് മോശയോട് പറഞ്ഞതിന്റെ അർത്ഥം.
ഇറ്റ് ഈസ് എ കവനന്റ് നെയിം. അതൊരു ഉടമ്പടിയുടെ പേരാണ്. ലോർഡ്, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. എന്തുകൊണ്ടാണ് ദാവീദിന് ഗോലിയാത്തിന്റെ മുമ്പിൽ കടന്നു ചെല്ലുമ്പോൾ പേടിയില്ലാത്തത്? ഗോലിയാത്തിനെ നോക്കിയപ്പോൾ അവന് മനസ്സിലായി ഇവൻ പരിച്ഛേദനയേൽക്കാത്തവനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സാക്ഷാൽ യഹോവയായ ദൈവവുമായിട്ട് യാതൊരു കവനന്റൽ റിലേഷൻഷിപ്പും ഉള്ളവനല്ലവൻ. അവനെ അടിപതറിക്കാൻ അവന് കഴിയും എന്ന് ദാവീദിന് മനസ്സിലായി. മറ്റാരും കാണാത്ത വഴികൾ ഒരു വിശ്വാസിക്ക് കണ്ടെത്താൻ കഴിയും. ഇന്നലെ നമ്മൾ ചിന്തിച്ചില്ലേ, ഒരു വീട്ടിൽ തിക്കും തിരക്കുമുണ്ട്, ആളുകൾ കൂടി ഇരിക്കുന്നു, പ്രധാന വാതിൽ അടഞ്ഞിരിക്കുക. പക്ഷെ അവിടെ വന്ന ഒരു പക്ഷപാതക്കാരനെ കൊണ്ടുവന്ന 4 വിശ്വാസികൾ അവർ തളർന്നുപോയില്ല, അവർ പിന്തിരിഞ്ഞു പോയില്ല. അവർ വേറൊരു വഴി കണ്ടു, സ്റ്റെയർ കേസിലേക്ക്, അല്ലെങ്കിൽ മുകളിലേക്കുള്ള ഒരു വഴി അവർ കണ്ടു. അതിലേക്കൂടെ മേൽക്കൂരയുടെ മച്ചു പൊളിച്ചവര് താഴേക്ക് ആ രോഗിയെ ഇറക്കുകയാണ്. അവരുടെ വിശ്വാസം കണ്ടിട്ട് അവിടെ ആയിരക്കണക്കിന് പേരൊരു പക്ഷെ തടിച്ചു കൂടിയിട്ടുണ്ടാവാം. അവരുടെ ആരുടെയും ആ ജീവിതത്തെ കണ്ടുകൊണ്ടല്ല, ഈ മനുഷ്യരുടെ വിശ്വാസം കണ്ടുകൊണ്ട് കർത്താവ് അത്ഭുതം ചെയ്യുകയാണ്. ആർക്കു വേണ്ടിയാണ് അത്ഭുതം ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? വേറിട്ട വഴികളിലൂടെ വിശ്വാസത്തിന്റെ നടപ്പ് നടക്കുവാൻ താല്പര്യമുള്ളവനെയാണ് ദൈവം സന്ധിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യാനാണ് യേശു ആഗ്രഹിക്കുന്നത്. കാരണം ഇവർ ഈ പ്രവർത്തിക്കുന്നത് ഒരു മറ്റുള്ളവരുടെ ജീവിതത്തിൽ കണ്ണിൽ നോക്കുമ്പോൾ അതൊരു സ്വാഭാവികതയല്ല. ആത്മപൂർണ്ണൻ ഭ്രാന്തനാണ് എന്ന് യെശയ്യാവിന്റെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തി അവൻ മറ്റുള്ള മനുഷ്യൻ നടക്കുന്ന പോലെ നടക്കുന്നവനല്ല. നടക്കാൻ അവന് കഴിയില്ല. അവൻ വേറിട്ട വഴിയിലൂടെ നടക്കുന്നു. പത്രോസ് ഇതാ യേശുവിന്റെ വിളി കേട്ടുകൊണ്ട് വെള്ളത്തിന്റെ മുകളിൽ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ അല്പം മുന്നോട്ട് പോകുമ്പോൾ അവന്റെ ഫോക്കസ് തെറ്റിയപ്പോൾ അവൻ മുങ്ങിത്താഴാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ മുങ്ങിത്താഴാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അവൻ നിലവിളിച്ചു. അവന്റെ നിലവിളിയുടെ മുമ്പിൽ യേശു നിൽക്കുകയാണ്, അവനെ കൈപിടിച്ച് ഉയർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വെള്ളത്തിന് മീതെ നടക്കാൻ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. കാരണം അവർക്കാർക്കും ഒരു ജെനുവിനായ കം വരിക എന്ന ഒരു വിളി കിട്ടിയിട്ടില്ല. യഥാർത്ഥ വിളി കിട്ടിയവൻ വെള്ളത്തിന് മുകളിൽ നടക്കും. യഥാർത്ഥ വിളി കേട്ടവൻ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയാ യാത്ര ചെയ്യുന്നത്. നാട്ടുകാരുടെ കയ്യടിയോ മറ്റുള്ളവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി അവൻ ശ്രമിക്കുന്നില്ല. അവനറിയാം, മനുഷ്യരെ പ്രസാദിപ്പിച്ചിട്ട് കാര്യമില്ല. ഞാൻ പ്രസാദിപ്പിക്കേണ്ടത് ദൈവത്തെയാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസിന് വരിക എന്ന വിളി കിട്ടി. ആ മനുഷ്യൻ പടക് വിട്ടിറങ്ങി. അദ്ദേഹം കർത്താവിന്റെ പിന്നാലെ യാത്ര ചെയ്യാൻ, കർത്താവിനെ നോക്കി യാത്ര ചെയ്യാൻ തയ്യാറാവുകയാണ്. എനിക്ക് ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സമയം അനുവദിക്കുമോ എന്നറിയില്ല. ഏതായാലും നമുക്ക് അല്പസമയം കൂടെ മുന്നോട്ട് പോകാം. അവര് പടകിലിരിക്കുമ്പോൾ 12-ാമനായ പത്രോസ് പടകിൽ നിന്നിറങ്ങി യാത്ര ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, അവരുടെ ജീവിതത്തിൽ എന്തു സംഭവിക്കുന്നു എന്നുള്ളത് ആ മനുഷ്യന് വിഷയമല്ല. പടകിലിരിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. പക്ഷെ പുറത്തിറങ്ങി നടക്കുവാൻ തയ്യാറാകുന്ന പത്രോസിന് ഒരു കാര്യം ഉറപ്പാണ്: എന്റെ നാഥനാണ് എന്നെ വിളിച്ചത്, വരാൻ പറഞ്ഞത് കൽപ്പിച്ചത് കർത്താവാണ്. അങ്ങനെയെങ്കിൽ ഞാൻ മുങ്ങാൻ ദൈവം സമ്മതിക്കില്ല. ഞാൻ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, എന്റെ ദൈവം എന്നെ സമാനതകളില്ലാതെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നെ ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. 139-ാം സങ്കീർത്തനം 13-14 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. നമ്മളെ ദൈവം സൃഷ്ടിച്ചത് സമാനതകളില്ലാതെയാണ്. നമ്മളെ ദൈവം വീണ്ടും ജനിപ്പിച്ചപ്പോഴും വീണ്ടും ജനിച്ച ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. അവർ സാധാരണ ജീവിതം നയിക്കാൻ വേണ്ടിയല്ല. അവരെ ദൈവം വിളിച്ചിറക്കിയിരിക്കുന്നത് ഈ സുരക്ഷിതത്വമുള്ള ഏതെങ്കിലും മതങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയല്ല. യഥാർത്ഥ പുരോഹിതനായി ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് ക്ഷണിക്കുക, പ്രധാന പുരോഹിതനായി ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് അവൻ നടത്തുന്ന യാഗത്തിൽ വിശ്വസിക്കാൻ വേണ്ടി, അതിന്റെ തനിയാവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയല്ല. വിരസമായ തനിയാവർത്തനങ്ങൾ കണ്ട് മടുത്ത ജനം ദൈവം വിളിക്കുക, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമേ, നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്റെ മുഖം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളെ ആത്മാക്കൾക്ക് ആശ്വാസം കിട്ടും എന്ന് കർത്താവ് മത്തായി 11:28 മുതൽ പറയുകയാണ്. ഐ ആം നോട്ട് ബിൽറ്റ് ഫോർ ബോട്ട്. പത്രോസ് പറയുകയാണ്, ഞാൻ ഈ പടകിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടവനല്ല, ഞാൻ യേശുവിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ എന്റെ അർത്ഥം എന്താ? പടകിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി യേശുവിന്റെ കൂടെ വെള്ളത്തിന്റെ മീതെ, വിശ്വാസത്തിന്റെ വെള്ളത്തിന്റെ മീതെ നടക്കേണ്ടവനാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, 3 സ്റ്റെപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ എടുത്താൽ
ഈ 12-ാമനെ പോലെ ആയിത്തീരാൻ കഴിയും. ഒന്ന്, യു മസ്റ്റ് ബി വില്ലിംഗ് ടു വാക്ക് ഇൻ വേർഡ്നെസ്. വേഡ്നെസ് എന്ന് പറഞ്ഞാൽ വിചിത്രമായി നടക്കാൻ പഠിച്ചവന് മാത്രമേ യേശുവിന്റെ കൂടെ നടക്കാൻ കഴിയൂ. ഒരു സാധാരണ നടപ്പ് മതത്തിന്റെ നടപ്പാണ്. മതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് യേശുവിന്റെ കൂടെ നടക്കാൻ കഴിയില്ല. കാരണം യേശു വിശ്വാസത്തിന്റെ നായകനാണ്. ഓഥർ ആൻഡ് ഫിനിഷർ ഓഫ് ഫെയ്ത്ത് എന്ന് യേശുവിനെ കുറിച്ച് ബൈബിൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ യേശുവിന്റെ കൂടെ നടക്കണമെങ്കിൽ വിശ്വാസത്തിന്റെ നടപ്പ് നടന്നാലേ പറ്റുകയുള്ളൂ. യേശുവിന്റെ കൂടെ നടക്കുന്നത് ഒരു സുരക്ഷിതത്വമുള്ള നടപ്പല്ല, അത് സുരക്ഷിതത്വം ഇല്ലായ്മയിലേക്കുള്ള നടപ്പ്. പക്ഷെ അതിന്റെ നടുവിലും ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള സമാധാനവും സന്തോഷവും തരുവാൻ ദൈവം തീർച്ചയായിട്ടും ഉറപ്പുള്ളവനാണ്, തരുന്നു എന്നുള്ള വാഗ്ദത്വം അവൻ തന്നിരിക്കുക. യുവർ എഫക്റ്റീവ്നെസ് ഈസ് ഇൻ യുവർ യുണീക്നെസ്. നിന്റെ ജീവിതത്തിൽ ഒരു യുണീക്കായി തീരാൻ, മറ്റുള്ളവർ നിൽക്കുന്നത് പോലെ നിൽക്കാനല്ല, ദൈവത്തിന് വേണ്ടി യുണീക്കായി. ഞാനിത് പറയുന്നത് നിങ്ങളിൽ എത്ര പേർക്ക് ഗ്രഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഗ്രഹിക്കുന്നവർക്കാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ ഇരിക്കണം. എനിക്ക് ലൗഡ് സ്പീക്കർ ഇല്ല, ഉള്ള ശബ്ദത്തിൽ ഞാൻ തുറന്നു പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇഫക്റ്റീവ് ആകുന്ന എപ്പോഴാണ്? നിങ്ങൾ യുണീക്കായി തീരുമ്പോഴാണ്. നിങ്ങൾ യുണീക്കായി തീരുന്നപ്പോഴാണ്. നിങ്ങൾ ക്രിസ്തുവിന്റെ വിളി കേൾക്കുമ്പോഴാണ്. ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നത് എങ്ങോട്ടാണ്? വെള്ളത്തിന് മുകളിൽ നടക്കാൻ വേണ്ടിയാണ്. ക്രിസ്തു നിങ്ങളെ വിളിച്ചത് നിങ്ങൾ മറ്റുള്ളവർ നടക്കുന്നത് പോലെ നടക്കാൻ, ഒരു വിചിത്രമായ നടപ്പ്, വെയ്റ്റ്നെസ്, WEIRDNESS, ഒരു വിചിത്രമായ നടപ്പ് നമുക്ക് വേണ്ടി തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദാവീദ് വളരെ യുണീക്കായി വിചിത്രമായി നടന്നു. എങ്ങനെ നടന്നു? പഴയ നിയമത്തിൽ നമുക്കറിയാം, ഗോലിയാത്ത് എന്ന് പറയുന്ന മല്ലൻ മുമ്പിൽ നിൽക്കുമ്പോൾ, അവന്റെ ജീവിതത്തിലെ അവനെ ഒടുക്കിക്കളയാൻ കഴിയുന്ന മഹാമല്ലനായി അവൻ നിൽക്കുമ്പോൾ, ഗോലിയാത്തിനെ കണ്ട ദാവീദ് പകച്ചു പോകുന്നില്ല. ഗോലിയാത്തിനെ നേരിടുന്ന രീതികൾ വ്യത്യസ്തമായ രീതിയാണ്. തന്റെ കയ്യിലുള്ള കവണയിൽ നിന്ന് ഒരു കല്ല് തൊടുത്താണ് ഈ മനുഷ്യനെ നിലംപരിശാക്കുന്നത്. ഈ കല്ലുകൊണ്ട് ഇവനെ നിലംപരിശാക്കാൻ കഴിയുമെന്ന് മറ്റാർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അവനേക്കാൾ വലിയ വാളുമായി ചെന്ന് വെട്ടി അവനെ പരിക്കേൽപ്പിച്ചാൽ മാത്രമേ ഗോലിയാത്തിനെ വീഴിക്കാൻ കഴിയുമെന്ന് ജനം ചിന്തിച്ചപ്പോൾ ദാവീദ് വിചിത്രമായി ചിന്തിച്ചു. വിചിത്രമായ ഇടപെടലുകൾ. നീ നിന്ദിച്ചു പറഞ്ഞിട്ടുള്ള ഇസ്രായേൽ നിരകളുടെ സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിനക്കെതിരെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് അതിനെ നേരിടുമ്പോൾ അവനെ പരാജയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗോലിയാത്ത് വീഴുവോളം ജനങ്ങൾ ചിന്തിച്ചില്ല ദാവീദിന് അവനെ കൊല്ലുവാൻ കഴിയുമെന്ന്, ദാവീദിന്റെ ഈ രീതിക്ക് അവനെ വശത്താക്കാൻ കഴിയുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഗോലിയാത്ത് മരിച്ചതിന് ശേഷം ജനങ്ങൾ വിളിച്ച് ഉദ്ഘോഷിക്കാൻ തുടങ്ങി. ശൗൽ 1000 കൊന്നു, ദാവീദോ 10,000 കൊന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും ജീവിതത്തിൽ ഇങ്ങനത്തെ വിചിത്രമായ വഴികളിലൂടെ നടക്കുമ്പോൾ എല്ലാവരും എതിർക്കും. ഇത് അസംഭവ്യമാണ്, ഇത് അനാവശ്യമാണ്, ഇതിങ്ങനെ നടക്കാൻ പാടില്ല, ഇത് അപകടകരമാണ്, വളരെ റിസ്ക് ആണ്, ഇത് അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത് എന്നൊക്കെ ആളുകൾ പറഞ്ഞ് കളിയാക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ ഒടുവിൽ, വിചിത്രമായ നിന്റെ നീക്കത്തിന്റെ ഒടുവിൽ ഗോലിയാത്തുമേർ തറ പറ്റുമ്പോൾ നിന്നെ പലരും പുകഴ്ത്തുവാൻ തുടങ്ങും. ഇതാണ് ശരിയായ വഴിയെന്ന്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരുടെ കയ്യടി നോക്കി നിന്നാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അനുഗ്രഹപ്രദമായി ദൈവത്തോടു കൂടെ നടക്കാൻ കഴിയില്ല. ഗോലിയാത്തിനെ പരാജയപ്പെടുത്തിയപ്പോൾ ദാവീദിനെ കയ്യടിക്കാൻ ജനമുണ്ടായിരുന്നു. ദാവീദിന് അറിയാം, എന്റെ ദൈവം എന്നോട് കൂടി ഇരുന്നാൽ എനിക്കിത് സാധ്യമാണ്. ദാവീദ് വിശ്വാസത്താൽ നടന്നു, ജനമോ അവരുടെ കഴിവിൽ ആശ്രയിച്ചു. ശൗൽ എന്ന് പറയുന്ന അഭിഷിക്തൻ പോലും ദാവീദിനെ തന്റെ പടച്ചട്ടയൊക്കെ അണിയിക്കാൻ ശ്രമിക്കുക. പക്ഷേ ദാവീദ് പറഞ്ഞു, എനിക്കിത് ഇണങ്ങില്ല, എന്റെ നടപ്പ് വ്യത്യസ്തമാണ്, ഞാൻ വേറിട്ട വഴികളിലൂടെ നടക്കുന്നവനാണ്. ഒരു വിശ്വാസിയുടെ പ്രത്യേകത ഏതാണ്? പ്രിയപ്പെട്ടവരെ, അവൻ വിചിത്രമായി പെരുമാറി. 2, ബി വില്ലിംഗ് ടു വാക്ക് ഇൻ ദ വിൻഡ്. നിനക്ക് പ്രതികൂല കാറ്റുണ്ടെങ്കിൽ അതിന്റെ നടുവിലും നടക്കാൻ പഠിക്കണം. പത്രോസിനെ സംബന്ധിച്ച് അവൻ ജീവിതത്തിൽ മുങ്ങിത്താണ് ഒരേ ഒരു നിമിഷം യേശുവിന്റെ മുഖത്തു നിന്ന് നോട്ടം പിൻവലിച്ചപ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ അലകളുടെ മുകളിൽ, ആഴിയുടെ മുകളിൽ നടക്കാൻ നമുക്ക് കഴിയും യേശുവിനെ നോക്കിക്കൊണ്ട് നടന്നാൽ. യേശുവിനെ നോക്കിക്കൊണ്ട് നടന്നാൽ കാൽപാദത്തിന്റെ കീഴെ വെള്ളമാണോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല, നമ്മൾ അവനെ നോക്കി യാത്ര ചെയ്യുകയാണ്. എല്ലാ ലീഡർമാരുടെയും വിജയം അവിടെയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ നോക്കിയാൽ അവർക്ക് വിജയിക്കാൻ കഴിയില്ല. യോശുവ യഹോവയായ ദൈവത്തെ നോക്കി, ദൈവം പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ അവൻ ശ്രദ്ധിച്ചു. എങ്ങനെയാ ഈ യെരിഹോ മതിൽ തകർക്കുക എന്നതൊന്നും അവന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചില്ല. ദൈവം പറഞ്ഞു കൊടുത്ത വഴി അവൻ നടന്നു. 7 ദിവസം അതിനെ ചുറ്റി നടന്നു. 7-ാം ദിവസം 7-ാം പ്രാവശ്യം അവൻ ജനം ഒരുമിച്ച് ആർപ്പിട്ടപ്പോൾ ആ യെരിഹോ മതിൽ തകർന്നു വീഴുകയാണ്. സ്നേഹിത സഹോദരങ്ങളെ, ദൈവത്തിന്റെ വഴികൾ വിചിത്രമായി നമുക്ക് തോന്നിയേക്കാം, പക്ഷെ അത് ജയത്തിന്റെ വഴികളാണ്, അതൊരിക്കലും പരാജയത്തിന്റെ വഴികളല്ല. യേശുവിനെ നോക്കി പത്രോസ് യാത്ര തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, യാത്ര തുടങ്ങിയപ്പോൾ അവൻ പരാജയപ്പെട്ടില്ല. എന്നാൽ അവന് ഡിസ്ട്രാക്ഷൻ ഉണ്ടായി. എവിടെ നിന്നാണ് ഡിസ്ട്രാക്ഷൻ ഉണ്ടായത്? കാറ്റിന്റെ അലകളുടെ ശബ്ദം അവൻ കേട്ടപ്പോൾ യേശുവിന്റെ മുഖത്തു നിന്ന് അവന്റെ നോട്ടം പിൻവലിച്ചു, അവൻ മുങ്ങി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞാനും എപ്പോഴാണ് മുങ്ങുന്നത്? എപ്പോഴാണ് നമ്മൾ താഴ്ന്നു പോകാൻ സാധ്യതയുള്ളത്? ഒരേ ഒരു കാര്യം, യേശുവിന്റെ മുഖത്തു നിന്ന് നമ്മുടെ നോട്ടം പിൻവലിച്ചാൽ നമ്മുടെ ജീവിതം മുങ്ങും, നമ്മൾ പ്രതിസന്ധിയിലാകും. ഒരു രോഗത്തെക്കുറിച്ചുള്ള ദുർവർത്തമാനം കേട്ടാൽ ആ ദുർവർത്തമാനത്തിലേക്ക് നിങ്ങൾ നോക്കിയാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിനെ നോക്കി യാത്ര ചെയ്താണോ? നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. നിങ്ങൾ മുങ്ങിയാലും മുങ്ങാൻ അനുവദിക്കാതെ അവൻ നിന്നെ രക്ഷിക്കും. മൂന്നാമത്തെ കാര്യം കൂടെ പറയട്ടെ. ഈ 12-ാമൻ പത്രോസ് വേറിട്ടവനാണ്. അവന് വെള്ളത്തിന് മുകളിൽ നടക്കാൻ കഴിഞ്ഞതിന്റെ കാരണം അവൻ ജീവിതത്തിൽ മുങ്ങിപ്പോകുന്നത്. നമുക്കറിയാം, വെള്ളത്തിന്റെ മുകളിൽ ഒന്ന് മുങ്ങാൻ തുടങ്ങിയ സെക്കൻഡുകൾക്കുള്ളിൽ അവൻ വെള്ളത്തിന്റെ അടിയിലെത്തും. പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശു വിളിച്ചിറക്കിയതൊന്നും അങ്ങനെ പെട്ടെന്ന് മുങ്ങുകയില്ല. നിങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. നിന്റെ നോട്ടം ചിലപ്പോൾ പിഴച്ചാലും, നിന്റെ നോട്ടം യേശുവിന്റെ അടുക്കൽ നിന്ന് പതറുന്നത് പോലെ അനുഭവങ്ങൾ ഉണ്ടായാലും വിളിച്ചവൻ വിശ്വസ്തനാണ്. ഒറ്റ കാര്യം മാത്രമേ നിന്നെ രക്ഷിക്കാൻ മതിയാവുന്നുള്ളൂ. നിനക്ക് നോട്ടം മാറിപ്പോയി എന്ന് കണ്ടെത്തിയാൽ, നീ മുങ്ങാൻ തുടങ്ങിയെന്ന് കണ്ടാൽ, ആ സമയത്തൊന്നും മടിക്കാതെ നിലവിളിച്ചാൽ മതി. ഈ മനുഷ്യൻ എന്താ ചെയ്തേ? അവന്റെ നിലവിളി. മൂന്നാമത്തെ കാര്യം പറയട്ടെ. നിനക്ക് എപ്പോഴാണ് ഈ രക്ഷകന്റെ അടുക്കൽ നിലവിളിക്കേണ്ടതെന്നാണ്. മുങ്ങിച്ചാകാതെ നിന്നെ രക്ഷിക്കാൻ ഈ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നീ ജീവിതത്തിൽ യേശുവിന്റെ മുഖത്തുനിന്ന് നോട്ടം പിൻവലിച്ചാൽ ആ നിമിഷം മുങ്ങും. മുങ്ങിയാൽ നീ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പിന്നെ നീ അറിയാവുന്ന എല്ലാ തിയോളജിയും പ്രയോഗിക്കുകയല്ല, ഒറ്റ നിലവിളി. ആ ഉറച്ച നിലവിളിയുടെ മുമ്പിൽ ദൈവം ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, പത്രോസ് സ്ക്രീം ചെയ്യുകയാണ്. അതാ പവർ ഓഫ് സ്ക്രീമിങ്. അവന്റെ ജീവിതത്തിലെ ആ നിലവിളിയുടെ ശക്തി നമ്മൾ കണ്ടോ? യേശു ഓടി വന്ന് അവനെ രക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം വിളിച്ചു പറയട്ടെ. ദൈവത്തിന്റെ അടുക്കൽ നിലവിളിക്കുന്നവനെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഈ സ്ക്രീമിങ് എന്ന് പറയുന്നത് ഒരു തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും ദൈവസന്നിധി നിലവിളിക്കുന്നതും ഒക്കെ നമ്മൾ അതിനൊരു മനസ്സോടുകൂടെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ഒരു പൂർണ്ണമായ മനസ്സ് നമ്മൾ അതിന് സമർപ്പണം ചെയ്താൽ, നമ്മൾ നിലവിളിക്കുന്നത് ഉറച്ച നിലവിളിയാണെങ്കിൽ, കർത്താവ് എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ 7-ാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്: ക്രിസ്തു തന്റെ ഐഹിക ജീവകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാതനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. പ്രൈസ് ദി ലോർഡ്. നമ്മളും ദൈവത്തോട് നിലവിളിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. പത്രോസ് മുങ്ങാതിരുന്നതിന്റെ കാരണം, പത്രോസിനെ വിളിച്ചിറക്കിയത് കർത്താവാണ്. വിളിച്ചിറക്കിയെങ്കിൽ മുങ്ങാതെ നോക്കാൻ കർത്താവിന് കഴിയും. വിളിച്ചത് മുക്കാൻ വേണ്ടിയല്ല കുഞ്ഞെ. നിങ്ങളെയും എന്നെയും വിളിച്ചത് ഓളങ്ങളുടെ മുകളിൽ നടക്കാൻ വേണ്ടി തന്നെയാണ്. നമുക്ക് നടക്കാൻ കഴിയും. വിശ്വാസത്തിന്റെ നടപ്പ് അങ്ങനെയാണ്. ലോകം എന്തും പറയട്ടെ, നിങ്ങൾക്ക് ധൈര്യത്തോടുകൂടെ വിശ്വാസത്തിന്റെ ജീവിതം നയിക്കാൻ കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങളെ ഇകഴ്ത്തി പറയുന്നവരൊക്കെ നാളെ നിങ്ങളെ പുകഴ്ത്തി പറയും. കാരണം നിങ്ങൾ ഈ വിചിത്രമായ തീരുമാനം എടുത്തത് കൊണ്ടാണ് നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കാൻ ഇടവന്നത്. നീ വിചിത്രമായ നീക്കത്തിലൂടെയാണ്. മനുഷ്യർ അവരുടെ ബുദ്ധിപരമായ കാഴ്ചപ്പാടിലൂടെ പലതും പറയും. ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല. ഈ കാലത്ത്, കൊറോണ കാലത്ത് കൃത്യമായിട്ട് 3 കോവിഡ് വാക്സിൻ എടുത്തില്ലേ? വാക്സിൻ എടുത്ത എല്ലാവരും ഇവിടെ ഉണ്ടോ? ഇന്നലത്തെ പത്രമാധ്യമങ്ങളിലെ വാർത്ത അനുസരിച്ച് 5.5 ലക്ഷത്തോളം ജനങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ഇന്ത്യയിൽ മാത്രം കോടിക്കണക്കിന് ചിലപ്പോൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ടാകാം. സഹോദരങ്ങളെ, ഇന്നും ഇവിടെ യാതൊരു ഉറപ്പുമില്ല. കൊറോണ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. എത്ര കോവിഡിന്റെ വാക്സിൻ എടുത്താലും ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് നമുക്ക് ഒറ്റ അഭയകേന്ദ്രം മാത്രമേ ഉള്ളൂ, കർത്താവായ യേശു. വിശ്വാസത്തോടെ ജീവിച്ചാൽ, വിശ്വാസത്തിന്റെ നടപ്പ് നടന്നാൽ, നമ്മുടെ കൂടാരത്തിനടുക്കലേക്ക് ബാധ വരാതെ നോക്കാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനായ ദൈവമാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ദൈവം ഈ പ്രഭാതത്തിൽ ഈ വചനത്തെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.